അസ്സലാമലൈക്കും. അസി മുബി ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു ഷോപ്പിംഗ് ആണ്. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നോമ്പൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. ജമാട്ടിക്കാണ് പോകുന്നത്. നമ്മൾ സിയാനയിലും താജിലും ഒക്കെയാണ് കയറിയിട്ടുള്ളത്. അവിടെ ഉള്ളിൽ നല്ല റഷായതുകൊണ്ട് മുമ്പ് എടുക്കാൻ പറ്റില്ല. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓർമ്മ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.